സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശസ്തരായവരുടെ ഭാവങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കുകയാണ് ഒരു കൊച്ചു കലാകാരി. നവമാധ്യമങ്ങളിൽ അനുകരണകലയിൽ നിറഞ്ഞു നിൽക്കുന്നതിനൊപ്പം സിനിമാ മേഖലയിലേക്കും കടന്നിരിക്കുകയാണ് കട്ടപ്പന പുളിയൻമല സ്വദേശിനിയായ ദേവനന്ദ രതീഷ്. കലാഭവൻ മണി, കെ പി എസ് സി ലളിത, പ്രശസ്ത പ്രാസംഗികയായ ഭാരതി ഭാസ്കർ തുടങ്ങി നിരവധി ആളുകളുടെ ഭാവങ്ങൾ തന്മയത്വത്തോടെയാണ് ഈ 12 വയസ്സുകാരി അനുകരിക്കുന്നത്. எங்க அப்பா கிரேட்னு 5 வயசுல சொன்னது சார், திரும்பி வரதுக்கு 45 வருஷம் ஆயிருக்கு பாருங்க. இதுதான் மாற்றம். കരിമാടിക്കുട്ടൻ എന്ന സിനിമയിൽ കലാഭവൻ മണി അവതരിപ്പിച്ച കഥാപാത്രത്തെ മിഴിവോടെ അവതരിപ്പിച്ചിരിക്കുകയാണ് ദേവനന്ദ. നീ ആശാൻ പറഞ്ഞത് മറന്നോ, കരച്ചിൽ വന്നാലും ആരെയും കാണിക്കരുത്, ചിരിച്ചോണ്ട് തിന്നടാ. ദേവാസുരം എന്ന ചിത്രത്തിൽ രേവതി അനശ്വരമാക്കിയ ഭാനുപ്രിയ എന്ന കഥാപാത്രത്തെയും, കിലുക്കം എന്ന ചിത്രത്തിൽ ഇന്നസെന്റ് അനശ്വരമാക്കിയ കിട്ടുണ്ണി എന്ന കഥാപാത്രത്തെയും ദേവനന്ദ അനുകരിച്ചത് വൈറലായി. ഞാനിപ്പോ 4 ഫിലിം അഭിനയിച്ചു. ഒരുപാട് ഷോർട്ട് ഫിലിംസും വെബ് സീരിയലും ആൽബങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് തമിഴ് മൂവി ഗ്രീൻ ചില്ലീസ് ആണ് അഭിനയിച്ചിരിക്കുന്നത്. പിന്നെ ബാക്കി 3 മലയാള ഫിലിമാണ്. ഒരിടത്തൊരിടത്ത്, മറിയം, ആകാശത്തിന് താഴെ. ആകാശത്തിന് താഴെ എന്ന ഫിലിമിൽ ഞാൻ ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ജെ സി ദാനിയൽ പുരസ്കാരം കിട്ടിയിട്ടുണ്ടായിരുന്നു, ബെസ്റ്റ് പെർഫോമറിൽ ഉള്ള അവാർഡ്. പിന്നെ ഋഷിമംഗലം കൃഷ്ണനായർ അങ്കിളിൻ്റെയും കിട്ടിയിട്ടുണ്ടായിരുന്നു, അഭിനയ കലയുടെ അതിനും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മുദ്രയിലാണ് പഠിക്കുന്നത്. എന്നെ പഠിപ്പിക്കുന്നത് അരുൺ രാമചന്ദ്രൻ മാഷാണ്. ഇനിയും തുടർന്ന് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹം അനുഗ്രഹം ഉണ്ടാവണം. പുളിയൻമല കെ യു പി സ്കൂളിലെ 5-ാം ക്ലാസ്സുകാരിക്ക് വഴങ്ങാത്തവരായി ആരുമില്ലെന്ന് തന്നെ പറയാം. സ്കൂൾ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയിൽ എ ഗ്രേഡ് നേടിയ ദേവനന്ദയ്ക്ക് കെ ജു ദാനിയേൽ ഫൗണ്ടേഷന്റെ മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരവും ലഭിച്ചു. കൂടാതെ നിരവധി അവാർഡുകളും സ്വന്തമാക്കിയ ദേവനന്ദ അരുൺ രാമചന്ദ്രൻ മാഷിന്റെ ശിഷ്യയാണ്. ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കുന്നുണ്ട്. പിന്നെ 3.5 വയസ്സിലെ ഡാൻസ് പഠിക്കാണ്ട് കട്ടപ്പന കൊണ്ട് സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അന്ന് മുതൽ കലയോട് നല്ല കഴിവുണ്ട്. പിന്നെ സ്കൂളിലൊരു സ്ക്രിപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആക്ടിങ്ങിനോട് നല്ല താല്പര്യമുണ്ടെന്ന് ടീച്ചേഴ്സ് പറഞ്ഞ്, അങ്ങനെയാണ് ഞങ്ങൾ ഈ ആക്ടിങ് ടിക്ടോക്ക് പോണക്കുള്ള ഇത് ചെയ്യിപ്പിച്ച് അങ്ങനെ കുറച്ച് കുറച്ച് ചെയ്തു. പിന്നെ ഷോർട്ട് ഫിലിമുകളായി, ഇപ്പം 4 സിനിമ ചെയ്തിട്ടുണ്ട്. അതിന് ആകാശത്തിന് താഴെ സിനിമ നമുക്ക് നല്ല പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അതിന് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം കൊച്ചിന്. കുഞ്ഞിന് ആദ്യമായിട്ട് കിട്ടുന്നതിൻ്റെ ഒരു ഒരു ഭയങ്കരമായിട്ടൊരു സന്തോഷമുണ്ട്. പിന്നെ ഇപ്പം ഋഷിമംഗലം കൃഷ്ണനായർ ഫൗണ്ടേഷൻ്റെ അവാർഡും കുഞ്ഞിന് കിട്ടി. ഇതൊക്കെയാകുമ്പം ഭയങ്കര സന്തോഷം. ഈ കുഞ്ഞിൻ്റെ ചേട്ടായി പറഞ്ഞ പോലെ കുഞ്ഞിൻ്റെ ആഗ്രഹത്തിന് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മോഹൻലാലിന്റെയും മഞ്ജു വാര്യറുടെയും കൂടെ അഭിനയിക്കണമെന്നതാണ് ദേവനന്ദയുടെ ആഗ്രഹം. അച്ഛൻ രതീഷും അമ്മ മായയും സഹോദരങ്ങളായ ദേവദർശനും ദേവകൃഷ്ണനും നിറഞ്ഞ പിന്തുണയാണ് ദേവനന്ദയ്ക്ക് നൽകുന്നത്.